Hare Hare Krishna, Hare Krishna, Hare Krishna, Krishna Hare Hare, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. Hare Krishna, Mataji. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠേ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. ഇഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം ആണ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അല്ലെ. അല്ല, അധ്യായം 3 സമ്മറി നമ്മൾ പകുതി വരെ ശ്ലോകങ്ങൾ കണ്ടു. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചായിരുന്നു നമ്മൾ ഇന്നലെ മുഴുവനും പറഞ്ഞത് അല്ലെ. ഭഗവാന്റെ 22 അവതാരങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു. കേട്ടോ? മനസ്സിലായോ എല്ലാവർക്കും? ആദ്യമായിട്ട് ഇന്നലെ ക്ലാസ്സിൽ കയറിയവർക്ക് മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞത് ഇന്നലെ പ്ലേലിസ്റ്റില് അത് കണ്ടു കഴിഞ്ഞാല് നിങ്ങൾക്ക് മുന്നോട്ട് കിട്ടും. അപ്പൊ ഒന്നുകിൽ ആ 1 2 അധ്യായത്തിന്റെ സമ്മറി മാത്രം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ സമയമുള്ളപ്പോ ആ കേട്ടു വന്നാൽ മതി. ആദ്യത്തെ കുറച്ചുകൂടി നമ്മൾ പറയുന്നുണ്ട് ഒത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട്. അപ്പൊ അതുകൊണ്ട് അത് കേട്ടാൽ മതി. ഏത് ശ്ലോകം വരെ കണ്ടത്? 25, 26? നമ്മൾ 24ാമത്തെ ശ്ലോകം ചൈതന്യ മഹാപ്രഭുവിന്റെ അതാണ് മാതാജി ഇനി പറയണ്ടേ. ചൈതന്യ മഹാപ്രഭു അല്ലേ? ശ്രീ ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു അല്ല, ശ്രീബുദ്ധനായിട്ട് അവതരിച്ചത് പറഞ്ഞില്ലേ നമ്മൾ 24ാമത്തെ കൽക്കി അവതാരം വരെ പറഞ്ഞു. 26ാമത്തെ ശ്ലോകം മുതലാ തുടങ്ങേണ്ടത്. 26 മാതാജി. ഇനി 26ാമത്തെ ശ്ലോകം മുതൽ തുടങ്ങണം. അതെ, കൽക്കി അവതാരം വരെ നമ്മൾ ഇന്നലെ കണ്ടു അല്ലെ ഭഗവാന്റെ. ഇനി വരാൻ പോകുന്ന അവതാരം കൽക്കി, കലിയുഗത്തിലെ ലാസ്റ്റ്, സത്യയുഗത്തിന്റെ തുടക്കത്തില്, അങ്ങനെയാ പറയുന്നത് അല്ലെ. സന്ധി സമയം. നമ്മള് സന്ധി കേട്ടിട്ടില്ലേ? നമ്മളിപ്പോ ജാതകത്തിലൊക്കെ പറയില്ലേ, ഇന്ന ദശ മാറി അടുത്ത ദശയിലേക്ക് സന്ധി വരുന്ന കേട്ടിട്ടുണ്ട് ഇല്ലേ? ദശാസന്ധി. ഇന്ന് പോലെ കഴിഞ്ഞു അടുത്ത കേതു തുടങ്ങുമ്പോ രാഹു പോവുകയും ചെയ്താണ് കേതു വന്നിട്ടില്ല. അതിന്റെ ഇടയിൽ ഒരു സന്ധി വരും നമുക്ക്. അതേപോലെ തന്നെ ഇവിടെ എന്താണ് ഓരോ യുദ്ധങ്ങൾ കഴിയുമ്പോ കഴിഞ്ഞ അടുത്ത് തുടങ്ങുന്ന എക്കോ വരുന്ന മാതാജി. എന്റേന്നാണോ? എന്റേതായിരിക്കും, എനിക്ക് തോന്നുന്നു. ഒരു മിനിറ്റ്. ഇപ്പൊ ശരിയായോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ ശരിയായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ എക്കോ ഇല്ല. അപ്പൊ ഇല്ല, അത് അവരുടെ ഫോണിൽ നിന്നായിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 25 ശ്ലോകം വരെ നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അടുത്ത ശ്ലോകത്തിലേക്ക്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ട്രെയിനിലാണ്, അത് കാരണം
കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, സോറി. ട്രെയിനിലിരുന്ന ഞാൻ ബോംബെക്ക് പോവാണേ. ആ ട്രെയിനിലാണ്. ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ഓഫ് ചെയ്യും, പറയാ ലീവ് ചെയ്യും. ഓക്കെ, അത് സാരില്ല മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 25 ശ്ലോകം വരെ നമ്മൾ ഇന്നലെ എടുത്തു. 2 അവതാരത്തില് ലാസ്റ്റ് കൽക്കി അവതാരം വരെ നമ്മൾ ഇന്നലെ വന്നു അല്ലെ. കൽക്കി അവതാരം അവതരിക്കുന്നത് വരെ നമ്മൾ പറഞ്ഞു നിർത്തി. ഇനി എന്താ പറഞ്ഞത്? 26ാമത്തെ ശ്ലോകത്തിൽ പറയാണ് ഈ അവതാരങ്ങളെ കുറിച്ച് ആരാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ ആരാ പറയണ? ഇത് ആരോടാ ചോദിച്ചത് അവതാരത്തിനെ കുറിച്ച് പറയുന്നു അല്ലെ? ഋഷിമാര് ചോദിച്ചതിനുള്ള ഉത്തരം കൊടുക്കാണ് അല്ലെ ഇതൊക്കെ. അപ്പൊ അവതാരങ്ങളെ കുറിച്ച് പറയാനിരുന്നിട്ട് അപ്പൊ ഇനി അടുത്തെന്താ പറയണത്? ഹേ ബ്രാഹ്മണരെ. ആരെ വിളിക്കുന്ന? ഈ ബ്രാഹ്മണരെ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഋഷിവര്യന്മാര്. അതായത് ശൗനകാദി ഋഷികളുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ് ഋഷിമാരാണ് ഇതൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അവിടെ ഉള്ളത്, നൈമിഷാരണ്യത്തിൽ അല്ലെ ഉള്ളത്. അപ്പൊ അവരോടാണ് ഇത് പറയുന്നത്. അപ്പൊ ഹേ ബ്രാഹ്മണരെ, വറ്റാത്ത ജലസ്രോതസ്സിൽ അരുവികൾ പോലെ ഭഗവാന്റെ അവതാരങ്ങൾ എണ്ണമറ്റതാണ്. വറ്റാത്ത എന്താ പറഞ്ഞൂടെ? വറ്റാത്ത ജലസ്രോതസ്സിൽ നിന്നും ഒഴുകുന്ന അരുവികൾ പോലെ ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയുന്നത് എണ്ണമറ്റതാണെന്ന് സൂത ഗോസ്വാമി ഋഷിമാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ ഭഗവാന്റെ അവതാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല, അതിനൊരു പരിധിയില്ല അല്ലെ, പരിധിയില്ല. അത് വറ്റാത്ത ജലസ്രോതസ് പോലെ, ജലത്തിൽ നിന്ന് ഒഴുകുന്നത് പോലെയാണ്, ജലസ്രോതസ്സിൽ ഒഴുകുന്ന അരുവികൾ പോലെയാണ്. ഇതിനൊന്നും തിരമാല പോലെ അവതാരങ്ങൾ എന്നാണ് പറയുന്നത് അല്ലെ. അത്രയും ഭഗവാന്റെ അവതാരങ്ങളുണ്ട്, അതിനെന്തില്ല, ഒരു പരിധി ഇല്ല എന്ന് പറയാണ്. പിന്നെ പറയുന്നത് എന്താണ്? പിന്നെ അടുത്ത ശ്ലോകത്തിൽ അപ്പൊ പറയുന്നത് എന്താണ്? എല്ലാ ഋഷിമാരും മനുക്കളും ദേവന്മാരും മനുവിന്റെ പിൻഗാമികള് എല്ലാവരും ശക്തന്മാരാണ്. ഇവര് എല്ലാവരും എന്താണ്? ഒന്നുകിൽ ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളാണ്, അല്ലെങ്കിൽ പൂർണ്ണ അംശത്തിന്റെ അംശങ്ങളാണ്. ഇതെല്ലാതും ഭഗവാന്റെ ഭാഗങ്ങളാണ്. ഇതില് പ്രജാപതികളും എല്ലാവരും ഉൾപ്പെടുന്നു പറയുന്നത്. അപ്പൊ എല്ലാ ഋഷിമാര്, മനു, പിന്നെ ദേവന്മാര്, പിന്നെ മനുവിന്റെ പിൻഗാമികളും എല്ലാവരും ശക്തന്മാരാണ്. പ്രജാപതികൾ, ഇവരൊക്കെ ഒന്നുകിൽ ഭഗവാന്റെ പൂർണ്ണാംശമാണ്, അല്ലെങ്കിൽ പൂർണ്ണാംശത്തിന്റെ അംശങ്ങളായിട്ടുള്ള, ഒന്നുകിൽ ഭഗവാന്റെ ശരിക്കും ആ ശക്തി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഭഗവാന്റെ ഒരു അവതാരമായിട്ട് വരുന്നതാണ് അല്ലെ. അപ്പൊ അങ്ങനെയാണെന്ന് ഭഗവാൻ ഇവിടെ സൂത ഗോസ്വാമി പറഞ്ഞു കൊടുക്കുകയാണ് ഋഷിമാരുടെ അടുത്ത്. പിന്നെന്താ പറയുന്നത്? അടുത്ത ശ്ലോകത്തില് 28ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു കൊടുക്കാണ്, മുകളിൽ പറഞ്ഞ എല്ലാ അവതാരങ്ങളും ഒന്നുകിൽ ഭഗവാന്റെ പൂർണ്ണ ഭാഗങ്ങളോ അല്ലെങ്കിൽ ആ ഭാഗങ്ങളുടെ ഭാഗങ്ങളാണ്. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് പറയാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ ആദിമ ഭഗവാനാണ്. നിരീശ്വരവാദികൾ അസ്വസ്ഥകൾ സൃഷ്ടിക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ അവതരിക്കാണ്. ഒപ്പം എന്ത് ചെയ്യാണ്? ഈശ്വര വിശ്വാസികളെ അവരെ രക്ഷിക്കാനും നിരീശ്വരരെ വധിക്കാനുമായിട്ടില്ല, അവരെ വധിക്കാനും ഈശ്വര വിശ്വാസികളെ ഭക്തന്മാരെ രക്ഷിക്കാനും അല്ലെങ്കിൽ അഭക്തന്മാരെ നിഗ്രഹിക്കാനുമായിട്ട് ഭഗവാൻ അവതരിക്കുകയാണ്. കാരണം ഇതെല്ലാം ഭഗവാന്റെ അവതാരങ്ങൾ ഒന്നുകിൽ ഭഗവാന്റെ ഭാഗങ്ങളായിരിക്കും, ഭഗവാന്റെ പൂർണ്ണ ഭാഗങ്ങൾ അല്ലെങ്കിൽ പൂർണ്ണ ഭാഗങ്ങളുടെ ഭാഗങ്ങളാണ്. പക്ഷെ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണ്? ആദിമ ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ട്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും വേണ്ടിയിട്ട് അവതരിക്കുന്നതാണെന്ന് 28ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. ഈ ഭഗവാനെ ഭജിക്കുന്നതിന്റെ ഗുണം പറയാണ്. എന്താണ്? രാവിലെയും വൈകുന്നേരവും ഭഗവാന്റെ നിഗൂഢമായ ഭാവങ്ങളെ ശ്രദ്ധാപൂർവം ഭക്തിയോടെ പാരായണം ചെയ്യുന്നവർക്ക് ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. ഭഗവാനെ നിത്യവും 2 നേരം പറഞ്ഞില്ല, രാവിലെയും വൈകുന്നേരവും ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? എല്ലാ ദുരിതങ്ങളിൽ നിന്നും ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു പറയാണ്. 2 നേരവും ഭഗവാന്റെ നാമം ജപിക്കണം നമ്മള്. ഭൗതിക ലോകത്ത് പ്രത്യക്ഷപ്പെടുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചുള്ള സങ്കല്പം അത് സങ്കല്പമാണ് എന്ന് പറയണം. സാങ്കല്പികമായിട്ടുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയണം. 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭൗതിക ലോകത്ത് പ്രത്യക്ഷപ്പെടുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഭഗവാന്റെ ഇത്രയും അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നു. ഇനി ഒരെണ്ണം കൂടി ബാക്കി ഭഗവാന്റെ വിശ്വരൂപമാണ് അല്ലെ. ആ വിശ്വരൂപത്തെ കുറിച്ച് എന്താ പറഞ്ഞിരുന്നത്? വിശ്വരൂപം എന്ന് പറയുന്നത് ഒരു സാങ്കല്പികമാണ്. ഈ ഭൗതിക ലോകത്ത് പ്രത്യക്ഷപ്പെടുന്ന വിശ്വരൂപം ഒരു സാങ്കല്പികമായിട്ടുള്ളതാണ്. അതെന്തിനാണ് വിശ്വരൂപം ഭഗവാൻ കാണിച്ചു തരുന്നതെന്ന് കൂടി പറയുന്നുണ്ട്. എന്താണ്? ബുദ്ധി കുറഞ്ഞ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കാത്തവർക്ക്, ഇപ്പൊ നമുക്കത് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാത്തവർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്, അത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് അത് കാണിച്ചത്. അതായത് ബുദ്ധിശക്തി കുറഞ്ഞവർക്ക് ഭഗവാന്റെ രൂപത്തെ ഉൾക്കൊള്ളാൻ പ്രാപ്തരാക്കുക എന്നത് മാത്രമാണ് ഈ വിശ്വരൂപത്തിന്റെ ലക്ഷ്യം.
വാസ്തവത്തിൽ ഭഗവാന് ഭൗതികമായ രൂപമില്ല. വിശ്വരൂപം എവിടെയാ കാണിക്കുന്നത്? ഭൗതിക ലോകത്തിലാണ് ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്നത്. അതെന്തിനാണ് ആ കാണിച്ചു തരുന്നത്? ഭൗതിക ലോകത്തിലുള്ള നമ്മളെ പോലുള്ള എല്ലാവരും അല്പജ്ഞാനികളാണ്. അത് പറഞ്ഞാൽ നമുക്ക് ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ട് അവർക്കത് മനസ്സിലാക്കി കൊടുക്കാനാണ് ഭഗവാന്റെ ഏത് രൂപം വരുന്നത്? വിശ്വരൂപം ഭഗവാൻ കാണിക്കുന്നത്. പകരം ഭഗവാന് ഭൗതികമായിട്ടുള്ളൊരു രൂപമില്ല വാസ്തവത്തില്. വിശ്വരൂപം എന്നുള്ളത് അങ്ങനെയാണെന്ന് കൂടിയിട്ട് അവിടെ ഋഷി പറഞ്ഞു കൊടുക്കാണ്, ഗോസ്വാമി പറഞ്ഞു കൊടുക്കാണ്. ഇനി അത് എങ്ങനെയാണ് ഭഗവാന്റെ രൂപത്തെ കുറിച്ച് പറയുന്നത്? എങ്ങനെയാണ് ഭഗവാൻ എങ്ങനെയാന്ന് പറയാണ്? മേഘങ്ങളും പൊടിയും വായുവിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അടുത്ത ശ്ലോകത്തിൽ താരതമ്യം ചെയ്ത് പറയണത് അല്ലെ, വായുവിലൂടെയാണ് മേഘങ്ങളും പൊടിയും സഞ്ചരിക്കുന്നത്. പക്ഷെ സാധാരണക്കാരെന്താ വിചാരിക്കുന്നത്? ആകാശം മേഘാവൃതമാണ്, വായു വൃത്തികെട്ടതാണ് നമ്മൾ ചിന്തിക്കും. പക്ഷെ ഈ മേഘവും പൊടിയും എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? വായു കൂടിയാണ് സഞ്ചരിക്കുന്നത്. പക്ഷെ സാധാരണ ജനങ്ങൾ എന്താ ചിന്തിക്കുന്നത്? ആകാശം എന്ന് പറയുന്നത് മേഘാവൃതമായിട്ടുള്ളതും വായു എന്ന് പറയുന്നത് പൊടിപടലങ്ങൾ നിറഞ്ഞതാണെന്നും ചിന്തിക്കുകയാണ്. ശരിക്കും വായു എന്താണ്? അങ്ങനെയല്ല. അതേപോലെ തന്നെയാണ് ഭൗതിക ശരീരങ്ങളെ, ശാരീരിക സങ്കല്പങ്ങളെ ആത്മാവിൽ നിക്ഷേപിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഈ ശരീരവും ആത്മാവും അത് രണ്ടും എങ്ങനെയാണ്? അതും സാങ്കല്പികമാണെന്ന് പറയുകയാണ്. അത് നമ്മൾ ആത്മാവിൽ നിക്ഷേപിക്കുകയാണ്. ശരീരത്തിന് ആത്മാവിൽ ശരിക്കും ശരീരം വേറെ ആത്മാവ് വേറെ. പക്ഷെ എന്താണ് ഇവിടെ വായുവിന് പറയുന്ന പോലെ അല്ലെ, വായു മേഘാവൃതമായിട്ടുള്ള മേഘങ്ങളെയും പൊടിപടലങ്ങളെയും വഹിച്ചുകൊണ്ട് പോകുമ്പോൾ വായുവിൽ നിറച്ച് പൊടിയാണെന്നും ആകാശം മേഘാവൃതമാണെന്നും വിചാരിക്കും. അതേപോലെ തന്നെ ഇവിടെ ഭൗതിക ശരീര സങ്കല്പങ്ങളെ ആത്മാവായിട്ട് നിക്ഷേപിക്കുകയാണ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ്. ഇനി അടുത്ത 32ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ രൂപത്തെ കുറിച്ച് എങ്ങനെ പറഞ്ഞത്? രൂപത്തെ കുറിച്ചുള്ള സ്ഥൂല സങ്കല്പത്തിനപ്പുറം ഔപചാരികമായ ആകൃതിയില്ലാത്ത, കാണാനും കേൾക്കാനും പറ്റാത്ത, വ്യക്തമല്ലാത്ത ഒരു സൂക്ഷ്മ രൂപ സങ്കല്പം കൂടിയുണ്ട്. ഇവിടെ എന്താ കുറിച്ച് പറയുന്നത്? ജീവാത്മാവിന് രൂപമുണ്ടെന്ന് പറഞ്ഞു തരാണ്. അതായത് രൂപത്തെ, സ്ഥൂല ശരീരം, പിന്നെ അതുപോലെ തന്നെ സ്ഥൂല സങ്കല്പത്തിനപ്പുറം ഔപചാരികമായ ആകൃതി ഇല്ലാത്ത, കാണാനും കേൾക്കാനും പറ്റാത്ത, വ്യക്തമല്ലാത്ത ഒരു സൂക്ഷ്മ രൂപ സങ്കല്പമുണ്ട്. ഈ സൂക്ഷ്മതയ്ക്ക് അപ്പുറം ജീവാത്മാവിനൊരു രൂപമുണ്ട്. അപ്പൊ സൂക്ഷ്മ ശരീരത്തിനും സ്ഥൂല ശരീരത്തിനും അപ്പുറം ജീവാത്മാവിന് എന്തുണ്ട്? ഒരു രൂപമുണ്ടെന്ന് പറയണം. അപ്പൊ സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്. ഇത് രണ്ടുമല്ലാതെ ജീവാത്മാവിന് എന്തുണ്ട്? വേറൊരു രൂപം ഉണ്ടെന്ന് പറയണത്. അപ്പൊ സൂക്ഷ്മ ശരീരമായിട്ടോ സ്ഥൂല ശരീരമായിട്ടോ ആർക്ക് ബന്ധമില്ല? ജീവാത്മാവിന് ബന്ധമില്ല എന്നുള്ളതാണ് 32ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നേടുന്നതിലൂടെ ഒരു വ്യക്തി ഈ സ്ഥൂല ശരീരങ്ങൾക്കും സൂക്ഷ്മ ശരീരങ്ങൾക്കും ശുദ്ധമായ, അതായത് ആത്മാവുമായി യാതൊരു ബന്ധമില്ല, ആത്മാവുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ അയാൾക്ക് തന്നെയും ഭഗവാനെയും കാണാൻ സാധിക്കും. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ സൂക്ഷ്മ ശരീരത്തിനും സ്ഥൂല ശരീരത്തിനും ആത്മാവുമായിട്ട് യാതൊരു ബന്ധമില്ല, ആത്മാവ് വേറെ, ഇത് രണ്ടും വേറെ എന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴാണോ അപ്പൊ ആ വ്യക്തിക്ക് ആരെ മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനെ അറിയാൻ സാധിക്കും, തന്നെയും മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എപ്പോഴാണോ സ്ഥൂല ശരീരം വേറെയാണ്, സൂക്ഷ്മ ശരീരം വേറെയാണ്, ആത്മാവ് വേറെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴാണ് നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതെന്ന് 33ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞുതരാം. ഭഗവാൻ അല്ലല്ലോ, സൂത ഗോസ്വാമി പറയാണ്. പിന്നെ ഇനി അടുത്തതിൽ എന്താ പറഞ്ഞത്? ജീവാത്മാവ് ജ്ഞാനത്താൽ സമ്പന്നമാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മായാശക്തി ഗമിക്കുകയും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ജീവാത്മാവിനെ ജ്ഞാനം നേടി സമ്പന്നനാകാൻ സാധിക്കുകയും ചെയ്താൽ അയാൾക്ക് എന്ത് സംഭവിക്കും? ഉടൻ തന്നെ ആത്മസാക്ഷാത്കാരത്താൽ പ്രകാശിതമാകാനും സ്വന്തം മഹത്വത്തിൽ സ്ഥിതി ചെയ്യാനും സാധിക്കും. അപ്പൊ ജീവാത്മാവിനായി ജ്ഞാനം നേടാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അയാൾക്ക് ആത്മസാക്ഷാത്കാരത്തില് പ്രകാശിതമാകാനായിട്ട്, ആത്മസാക്ഷാത്കാരം നേടാനും തത്വത്തില്, മഹത്വത്തില് സ്ഥിതി ചെയ്യാനും സാധിക്കും. എപ്പോഴാണ് അത് സാധിക്കുന്നത്? ആ ഒരു ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാൻ കഴിയുമ്പോഴാണത് സാധിക്കുന്നത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണത് സാധിക്കുന്നതെന്ന് 34ാമത്തെ ശ്ലോകത്തില് മനസ്സിലാക്കണം. അതായത് മായാപ്രഭാവം മാറണം. ജ്ഞാനം നേടുമ്പോ എന്താണ് സംഭവിക്കുന്നത്? ആ മായ മാറിക്കിട്ടും അല്ലെ. മായ മാറുമ്പോഴാണ് നമുക്ക് ആ ജ്ഞാനം നേടാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ അവന് സ്വന്തം മഹത്വത്തിൽ മനസ്സിലാക്കാനായിട്ട്, സ്ഥിതി ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് 34ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. 35ാമത്തെ ശ്ലോകത്തില് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ജന്മത്തെ കുറിച്ചോ കർമ്മങ്ങളെ കുറിച്ചോ വേദസാഹിത്യങ്ങളിൽ പോലും കണ്ടെത്താൻ കഴിയാത്ത
ഇതാണെന്ന് ആര് പറയാണ്? പണ്ഡിതന്മാർ വിശദമാക്കുന്നു. അപ്പൊ ഭഗവാന്റെ ജന്മത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചൊന്നും വേദസാഹിത്യങ്ങളിൽ പോലും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളത് പണ്ഡിതന്മാര് പറയാണ്. കാരണം ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ജന്മത്തെ കുറിച്ചോ ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ചോ ആർക്കും അറിയില്ല. എല്ലാവരും ഭഗവാനെ കുറിച്ച് ആർക്കും മുഴുവനായിട്ട് അറിയുന്ന ആരുമില്ല ഭഗവാനെ കുറിച്ച്. അത് പറയാണ് വേദങ്ങളിൽ പോലും കണ്ടെത്താൻ കഴിയാത്തതാണ് ഭഗവാന്റെ ജന്മത്തെ കുറിച്ചും ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ചും എന്ന് പറയാണ്. ഭഗവാൻ എപ്പോഴും എങ്ങനെയാ പറയുന്നത്? ഭഗവാനെ പറ്റി പറയുന്നത് എല്ലായ്പ്പോഴും കളങ്കരഹിതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭഗവാൻ ആറ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോ ഏതൊക്കെയാ വരുന്നത്? നമുക്ക് 5 ഇന്ദ്രിയങ്ങളല്ലേ അറിയുള്ളൂ. 6ാമത്തെ ഇന്ദ്രിയം ഏതാണ്? മനസ്സ് അല്ലെ? 5 ഇന്ദ്രിയങ്ങളും പ്ലസ് മനസ്സും കൂടുമ്പോഴാണ് 6 ഇന്ദ്രിയം പറയുന്നത് കേട്ടോ. 6 ഇന്ദ്രിയങ്ങളുടെ അധിപനാണ്. പിന്നെ 6 ഐശ്വര്യങ്ങള്. ഏത് 6 ഐശ്വര്യങ്ങള്? സൗന്ദര്യം, ശക്തി, ജ്ഞാനം, ത്യാഗം, തേജസ്, സമ്പത്ത്, ശക്തി, ജ്ഞാനം, ത്യാഗം അല്ലെ? 6 വരുന്നത്. അപ്പൊ എല്ലായ്പ്പോഴും കളങ്കരഹിതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭഗവാൻ 6 ഇന്ദ്രിയങ്ങളുടെ അധിപനാണ് ഭഗവാൻ. ഇന്ദ്രിയങ്ങളുടെ അധിപനാണ്. അതുപോലെ തന്നെ 6 ഐശ്വര്യങ്ങളാൽ സർവശക്തനുമാണ് ആര്? ഭഗവാൻ. ആ ഭഗവാൻ എന്താണ്? പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്നു, പരിപാലിക്കുന്നു, നശിപ്പിക്കുന്നു. എപ്പോഴും സ്വതന്ത്രനായി എല്ലാ ജീവിജാലങ്ങളിലും ഭഗവാൻ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ഈ 6 ഇന്ദ്രിയങ്ങളുടെ അധിപനും 6 ഐശ്വര്യങ്ങളിലൂടെ 6 ഐശ്വര്യങ്ങളുടെ സർവശക്തനുമായ ഭഗവാൻ എന്താ ചെയ്യണത്? പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു, പരിപാലിക്കുന്നു, സംഹരിക്കുന്നു. മാത്രമല്ല എല്ലാ സ്വതന്ത്രനായിട്ട് എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏത് രൂപത്തിലാണ്? പരമാത്മാ രൂപത്തില് ഭഗവാൻ എല്ലാവരിലും സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും കൂടി 6ാമത്തെ ശ്ലോകത്തില് പറയാണ്. 37ാമത്തെ ശ്ലോകത്തിൽ നമ്മളോട് എന്താ പറഞ്ഞിരുന്നത്? അജ്ഞാനികൾക്ക് ഭഗവാനെ കുറിച്ചൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് 37ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എങ്ങനെയാണ്? ഭഗവാൻ ഒരു നാടകത്തിലെ ഒരു നടനെ പോലെ അഭിനയിക്കുന്ന ഭഗവാന്റെ രൂപങ്ങളുടെയോ നാമങ്ങളുടെയോ പ്രവർത്തനങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിയാൻ സാധിക്കില്ല. ഭഗവാൻ ഒരു നടനെ പോലെയാണ് പറയുന്നത് അല്ലെ? നാടകത്തിൽ ഒരു നടൻ അഭിനയിക്കുന്നത് പോലെ ഭഗവാന്റെ രൂപങ്ങളോ നാമോ പ്രവർത്തനങ്ങളോ അതൊന്നും ഈ അതീന്ദ്രിയ സ്വഭാവം ഒന്നും അറിയാനായിട്ട് കഴിയില്ല. ആർക്കാണ്? അജ്ഞാനികൾക്ക് ഇതൊന്നും അറിയാൻ കഴിയില്ല. അവരുടെ ഊഹാപോഹങ്ങളിലൂടെയും വാക്കുകളുടെയും അത്തരം കാര്യങ്ങൾ പ്രകടിപ്പിക്കാനും അവർക്ക് കഴിയില്ല. അവര് ഊഹാപോഹങ്ങള് അല്ലെങ്കിൽ അവരുടെ രീതിയിൽ വാക്കുകളിലൂടെ ഭഗവാനെ കുറിച്ച് പറയാനും അവർക്ക് അറിയില്ല. കാരണം എന്താണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ അതീന്ദ്രിയത്വം മനസ്സിലാക്കാനായിട്ട്, അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ അജ്ഞാനികൾക്ക് ഒരിക്കലും കഴിയില്ല. ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയാൽ മാത്രമേ അതിന് സാധിക്കുള്ളൂ എന്നുള്ളത് 37ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. ഇനി 38ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരുന്നത്? രഥചക്രം കയ്യിൽ വഹിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ തടസ്സമില്ലാതെ അനുകൂലമായിട്ട് സേവനം ചെയ്യുന്നവർക്ക് മാത്രമേ പ്രപഞ്ച സ്രഷ്ടാവിനെ, അതായത് ഭഗവാന്റെ പൂർണ്ണ മഹത്വത്തിലും ശക്തിയിലും അതീന്ദ്രിയത്തിലും അറിയാൻ സാധിക്കുള്ളൂ എന്ന് പറയാണ്. അവിടെ എടുത്തു പറയണത് ഏത് ഭഗവാൻ എങ്ങനെയാ പറയണത്? രഥചക്രം കയ്യിൽ വഹിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ. രഥചക്രം കയ്യിൽ വഹിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ പാദപത്മത്തിൽ എന്ന് പറയുമ്പോൾ ഏത് രൂപമാണ് അതവിടെ? ഹരേ കൃഷ്ണ. പരമാത്മാവ് രൂപം. പരമാത്മാവായിട്ട് ചതുർഭുജധാരിയില്ല, ശംഖുചക്ര ഗദാ പത്മത്തോട് കൂടിയ ഭഗവാന്റെ രൂപം. ആ രഥചക്രത്തിന്റെ പ്രത്യേകത എന്താണ്? അപ്പൊ രഥചക്രം പിടിക്കുന്ന പറയുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ് പറഞ്ഞത്? ഓർമ്മയുണ്ടോ? അധർമ്മത്തിനെതിരെ പൊരുതുന്നതുകൊണ്ട്. അധർമ്മത്തിനെതിരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് പറഞ്ഞിട്ടുണ്ട്. തിന്മയ്ക്ക് പ്രതീകമായിട്ടാണ് അത് സംരക്ഷണത്തിനും പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിനുമായിട്ട് സുദർശന ചക്രം ഉപയോഗിക്കുന്നു. വിജയത്തിനെ സൂചിപ്പിക്കുന്നു. തിന്മയുടെ നാശം. അതായത് രഥചക്രം എന്ന് പറഞ്ഞാൽ സുദർശന ചക്രമാണ്. അത് തിന്മയ്ക്ക് നാശം വരുത്തുന്നതാണ്. ശംഖ് എന്ന് പറഞ്ഞ ശംഖ് പാഞ്ചജന്യം, അത് നമുക്കറിയാം വിജയത്തിന്റെ പ്രതീകമാണ് അല്ലെ? പ്രഖ്യാപന സൃഷ്ടിയുടെ ശബ്ദം. ഗദ എന്താണ്? ശക്തി, ബുദ്ധി, ധാർമ്മികമായിട്ടുള്ള അധികാരം. പിന്നെ പത്മം എന്ന് പറഞ്ഞാൽ താമര, വിശുദ്ധിയാണ് അല്ലെ? ആ ഗദയുടെ പേരും കൂടി നമ്മൾ പറഞ്ഞിരുന്നു. ഏതാണ്? കൗമോദകി.
കൗമോദകി അല്ലെ? ഗതയുടെ പേര് പറഞ്ഞിരുന്നു കൗമോദകി. അപ്പൊ ഭഗവാന്റെ രഥചക്രം കയ്യിൽ വഹിക്കുന്ന ഭഗവാന്റെ പാദപത്മങ്ങളിൽ തടസ്സമില്ലാതെ അനുകൂലമായി സേവനം ചെയ്യുന്നവർക്ക് മാത്രമേ എന്താ അറിയാൻ സാധിക്കുള്ളൂ? ഭഗവാനെ പൂർണ്ണമായിട്ട് അതീന്ദ്രിയത്തിലും മതത്തിൽ അറിയാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് 38ാമത്തെ ശ്ലോകത്തില് കണ്ടു. 39ാമത്തെ ശ്ലോകത്തില് നമുക്ക് എന്താ പറഞ്ഞു തരുന്നത്? ഈ ഭൗതിക ലോകത്ത് ഇത്തരം അന്വേഷണങ്ങൾ നടത്തുന്നതിലൂടെ മാത്രമേ ഒരാൾക്ക് വിജയം പൂർണ്ണമായിട്ട് അറിവ് നേടാനായിട്ട് സാധിക്കുള്ളൂ. കാരണം അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ ഭഗവാനോടുള്ള അതീന്ദ്രിയ സ്നേഹം ഉണർത്തുകയും ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ നിന്ന് 100% മോചനം ലഭിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാനെ കുറിച്ചാണ് അറിയാൻ ശ്രമിക്കേണ്ടത്. നമ്മള് ഭഗവാനെ കുറിച്ച് അറിയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഭഗവാനെ കുറിച്ച് അറിയുന്ന ആ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമ്മുടെ അതീന്ദ്രിയമായ സ്നേഹം, ഭഗവാനോടുള്ള അതീന്ദ്രിയമായ സ്നേഹം ഉണർത്താൻ സാധിക്കുന്നത്. ഉണർത്താൻ സാധിക്കുന്ന എന്താ കാരണം? നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും എന്തുണ്ട്? ഭഗവാനോടുള്ള സ്നേഹമുണ്ട്. എല്ലാവരുടെ ഉള്ളിലും ഭഗവാനുള്ള, പക്ഷെ അത് നമുക്കത് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ മായയുടെ സ്വാധീനം കൊണ്ട് മറന്നുപോയി. നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നുപോയി. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ അതീന്ദ്രിയ സ്നേഹം ഉണർത്താനും ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ടും സാധിക്കും. എങ്ങനെയാണെങ്കിൽ നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള അന്വേഷണം നടത്തി കഴിഞ്ഞാൽ, അത് ഈ ഭൗതിക ലോകത്ത് നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അന്വേഷണം നടത്തി കഴിയുന്നവർക്കും അന്വേഷിക്കുന്നവർക്ക് മാത്രമാണ് വിജയം പൂർണ്ണമായിട്ടും സാധിക്കുന്നുള്ളത്. 39ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. ഇനി ഭാഗവതത്തെ കുറിച്ച് പറയാൻ 40ാമത്തെ ശ്ലോകത്തില് ഭാഗവതത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ സാഹിത്യ അവതാരമാണെന്ന് കണ്ടു. 40ാമത്തെ ശ്ലോകം. 40ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ സാഹിത്യ അവതാരമാണ് എന്ത്? ഭാഗവതം. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഇത് ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ആരാണ്? വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാണെന്നും എന്തിനാണ് ഇതിന്റെ ഉദ്ദേശം? എല്ലാവരുടെയും നന്മ ഉദ്ദേശിച്ചിട്ടുള്ളതുമാണ് എന്ത്? ഈ ഭാഗവത ഗ്രന്ഥം. അപ്പൊ എല്ലാവർക്കും നന്മ വരുത്തുന്നതാണ് ഈ ഭാഗവത ഗ്രന്ഥം. ഈ ഗ്രന്ഥം സർവ്വ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതും ആനന്ദകരവും വിജയപ്രദാനവും സമ്പൂർണവുമാണ്. വിജയം പ്രദാനം ചെയ്യുന്നതാണ് എന്ത്? ഈ ഭാഗവത ഗ്രന്ഥം എന്ന് പറയുന്നത് എല്ലാവരുടെയും നന്മ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പിന്നെ ഐശ്വര്യം പ്രദാനം ചെയ്യും, ആനന്ദകരമായിട്ട്, പിന്നെ വിജയം പ്രദാനം ചെയ്യും. അത് സമ്പൂർണമായിട്ടുള്ളതാണ് എന്ത്? ഈ ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഭാഗവതത്തിന് സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കിട്ടും എന്ന് പറയാണ് ഇവിടെ? നമ്മുടെ ഐശ്വര്യം കിട്ടും, ആനന്ദം കിട്ടും, വിജയം കിട്ടും, പിന്നെ സമ്പൂർണത കൈവരിക്കാനായിട്ട്, പരിപൂർണത കൈവരിക്കാനും നമുക്ക് എന്തിലൂടെ സാധിക്കും? ഭാഗവത സേവനത്തിലൂടെ സാധിക്കും. ഭാഗവതത്തിന് നമുക്ക് എങ്ങനെയാ സേവനം ചെയ്യാൻ സാധിക്കുക? നമ്മൾ ഈ ചെയ്യുന്നത് അല്ലെ? ഡെയിലി എന്ത് ചെയ്യാൻ? ഭാഗവത ശ്രവണവും പഠനവും. നിത്യം ഭാഗവത സേവയ. നിത്യം ഭാഗവത സേവയ മാതാജി പറഞ്ഞത്. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ഭഗവാനെ സേവ ചെയ്യണം. ഭഗവാനെ തന്നെയാണ് നമ്മൾ സേവ ചെയ്യുന്നത്. ഭാഗവതത്തിന്റെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? ഭഗവാന്റെ ഓരോ അവയവങ്ങളാണ് ഭഗവാന്റെ ഭാഗവതം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഫസ്റ്റത്തെ സ്കന്ധം 2 ഏതാണ്? ഫസ്റ്റത്തെ സ്കന്ധം ഏതാണ് പറഞ്ഞത്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഭഗവാന്റെ അല്ലെ? പാദാണ് അല്ലെ? പാദാണ് പറയുന്നത്. പിന്നെ തിരുമുഖ എത്രാമത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? 10ാമത്തെ. ഇത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാന്റെ ഈ ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ ഭഗവാന്റെ പാദത്തെ നമ്മൾ എന്ത് ചെയ്യാണ്? സേവനം ചെയ്യാണ്. ഇപ്പൊ നമ്മൾ 1ാമത്തെ സ്കന്ധം പഠിക്കുമ്പോൾ ഭഗവാന്റെ പാദത്തിൽ സേവനം ചെയ്യാം. അപ്പൊ നമ്മൾ ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് വരാണ്? നമ്മളെ ജീവിതത്തില് നമുക്ക് ഐശ്വര്യം ഉണ്ടാവും, ആനന്ദകരമായിട്ടും വിജയം കിട്ടും, നമുക്ക് പരിപൂർണത നേടാനും നമുക്ക് ഭാഗവത സേവനം കൊണ്ട് സാധിക്കും എന്നുള്ളത് 40ാമത്തെ ശ്ലോകത്തിൽ. ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചാണ് നമ്മളത്. സന്ധി എന്ന് പറയുന്നത് ഏത് സമയത്തിന് സന്ധി എന്ന് പറയുന്നത്? എന്ത് മാതാജി? ഹരേ കൃഷ്ണ. നമുക്ക് സാധിക്കും എന്നുള്ളത് നമുക്ക് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് നമ്മൾ കണ്ടു. ഇനി 41ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശുകദേവ ഗോസ്വാമിക്ക് ശ്രീ വ്യാസദേവൻ എന്ത് ചെയ്യാണ്? പ്രപഞ്ചത്തിൽ എല്ലാ വേദസാഹിത്യങ്ങളുടെയും ചരിത്രങ്ങളുടെയും സാരാംശം വേർതിരിച്ചെടുത്തതിന് ശേഷം ആത്മസാക്ഷാത്കാരം നേടിയവരിൽ ഏറ്റവും
ആദരണീയനായിട്ടുള്ള തന്റെ മകന് എന്ത് നൽകി? ഇത് നൽകി എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് നൽകിയത്? എല്ലാ വേദ സാഹിത്യങ്ങളുടെയും ചരിത്രങ്ങളുടെയും സാരാംശം വേർതിരിച്ചെടുത്തതിന് ശേഷം അത് ആർക്ക് നൽകാണ്? ആത്മസാക്ഷാത്കാരം നേടിയവരിൽ ഏറ്റവും ശ്രേഷ്ഠനും ആദരണീയനുമായിട്ടുള്ള ആർക്കാണ്? ശുകദേവ ഗോസ്വാമിക്ക്. അല്ലെ, ശുകദേവ ഗോസ്വാമിക്ക് ഇത് നൽകി എന്നാണ് വ്യാസദേവൻ ഇത് ശുകദേവ ഗോസ്വാമിക്ക് നൽകിയതാണ് 41-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇനി 42-ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഈ വ്യാസദേവന്റെ പുത്രനായിട്ടുള്ള ശുകദേവ ഗോസ്വാമിക്ക് നൽകി. ശുകദേവ ഗോസ്വാമി ഭാഗവതം ആർക്ക് പറഞ്ഞു കൊടുത്തു? മഹാചക്രവർത്തിയായ പരീക്ഷിത്ത് മഹാരാജാവിന് കൈമാറി. അദ്ദേഹം ഗംഗാതീരത്ത് മുനിമാരാൽ ചുറ്റപ്പെട്ട് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാതെ മരണം കാത്തിരിക്കുകയായിരുന്നു. അല്ലെ, അങ്ങനെ ഇരിക്കുന്ന പരീക്ഷിത്ത് മഹാരാജാവിന് വ്യാസദേവന്റെ പുത്രനായിട്ടുള്ള ശുകദേവ ഗോസ്വാമി അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ ആ ശാസ്ത്രം ആർക്ക് പകർന്നു നൽകി? പരീക്ഷിത്ത് മഹാരാജാവിന് പകർന്നു നൽകി എന്നുള്ളത് 42-ാമത്തെ ശ്ലോകത്തില് പറയുന്നു. ഇനി അടുത്ത ശ്ലോകത്തില് 43-ാമത്തെ ശ്ലോകത്തിലാണ് നമ്മുടെ ആ ലാസ്റ്റ് ചോദ്യത്തിനുള്ള ഉത്തരം വരുന്നത്. അല്ലെ, എന്താണ് 43-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്? ഭാഗവത പുരാണം എങ്ങനെയാണ്? ഒരു സൂര്യനെ പോലെ തിളങ്ങുന്നതാണ്, തിളക്കമുള്ളതാണ്. ഭഗവാൻ കൃഷ്ണൻ സ്വന്തം വാസസ്ഥലത്തേക്ക് പോയതിന് തൊട്ടു പിന്നാലെ ധർമ്മത്തിന്റെ വിജ്ഞാനം തുടങ്ങിയവയുടെ അകമ്പടിയോടെ, ധർമ്മത്തിന്റെയും ജ്ഞാനത്തിന്റെയും അകമ്പടിയോടെ ഇത് ഉദയം ചെയ്തു. ഏതാണ്? ഭാഗവതം ഉദയം ചെയ്തു. കലിയുഗത്തിൽ അജ്ഞതയുടെ കൊടും അന്ധകാരം മൂലം കാഴ്ച നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് ഈ പുരാണം പ്രകാശം നൽകുന്നതാണ്. അപ്പോ ഭാഗവതത്തിന്റെ ലക്ഷ്യം എന്താണ്? അജ്ഞത കൊണ്ട് അന്ധകാരം വന്നല്ലേ, നമ്മൾ എന്താ പറഞ്ഞ, അന്ധകാരം മൂലം കാഴ്ച നഷ്ടപ്പെട്ട വ്യക്തികൾക്ക്, അപ്പൊ നമ്മളെ പോലുള്ളവർക്ക്, കലിയുഗത്തിലുള്ള ജനങ്ങൾ എന്താണ്? അജ്ഞരായത് കൊണ്ട് അന്ധകാരത്തിലാണ് അവരെല്ലാവരും. അന്ധകാരത്തിലുള്ളവർക്ക് പ്രകാശം പരത്താൻ വേണ്ടിയിട്ടാണ് ഏത് ഗ്രന്ഥം വന്നത്? ഭാഗവതം വന്നത്. എന്തിന്റെ അകമ്പടിയോടെയാണ്? ധർമ്മത്തിന്റെയും ജ്ഞാനത്തിന്റെയും അകമ്പടിയോടെ. അപ്പൊ ഭാഗവതത്തിലൂടെ നമുക്ക് എന്താണ്? ധർമ്മത്തെ മനസ്സിലാക്കാനും പിന്നെ ജ്ഞാനം നേടാനും നമുക്ക് സാധിക്കും. അപ്പൊ ഭഗവാൻ വാസസ്ഥലത്തേക്ക് തിരിച്ചു പോയപ്പോ ഇതിന് തൊട്ടു പിന്നാലെ ധർമ്മം, ജ്ഞാനം ഇതിന്റെ അകമ്പടിയോടെ ഭാഗവതം ഉദയം ചെയ്തു. അതെന്തിനുള്ളതാണ്? കലിയുഗത്തിൽ അജ്ഞതയുടെ കൊടും അന്ധകാരത്ത് മൂലം കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഇത് പ്രകാശം നൽകാനാണ് ഈ ഭാഗവതം അവതരിച്ചത് എന്നുള്ളത് 43-ാമത്തെ ശ്ലോകത്തിൽ. അപ്പൊ 6 ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് കിട്ടി അല്ലെ. ഇനി സൂതഗോസ്വാമി പറയാണ് 44-ാമത്തെ ലാസ്റ്റ് ശ്ലോകത്തില് സൂതഗോസ്വാമി പറയാണ്: ഹേ പണ്ഡിത ബ്രാഹ്മണരെ, ശുകദേവ ഗോസ്വാമി അവിടെ പരീക്ഷിത്ത് മഹാരാജാവിന് ഭാഗവതം പാരായണം ചെയ്തപ്പോൾ ഞാൻ അത്യധികം ശ്രദ്ധയോടെ അത് കേട്ടു. കാരണം ഇതിപ്പോ ആരാ പറയണത്? സൂതഗോസ്വാമിയാണ് പറയണത് ഇപ്പൊ അല്ലെ. ഇത് ഞാൻ കേട്ടു. ഇനി എന്താണ് ചെയ്യുന്നത്? അങ്ങനെ അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ ആ മഹാനും ശ്രേഷ്ഠനുമായ മഹർഷിയിൽ നിന്ന് ഞാൻ ഭാഗവതം അഭ്യസിച്ചു. ഇനി ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ശ്രവിച്ച അതേ കാര്യം, അദ്ദേഹത്തിൽ നിന്ന് ശ്രവിച്ച അതേ പ്രകാരത്തിൽ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം. ഒരു പരമ്പരയുടെ പ്രാധാന്യമാണ് നമുക്ക് അവിടെ മനസ്സിലാക്കുന്നത്. അതിൽ നിന്നാണ് ശുകദേവ ഗോസ്വാമി ഒരു ശുദ്ധ ഭക്തനിൽ നിന്നും കേട്ട അതേ കാര്യം അതേ രീതിയിൽ, എപ്രകാരമാണോ ഞാൻ കേട്ടത് അതേ രീതിയിൽ തന്നെ ഞാൻ ശ്രവിച്ച കാര്യം അതേ പ്രകാരത്തിൽ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാമെന്ന് ആര് പറയാണ്? സൂതഗോസ്വാമി പറയാണ് അല്ലെ. കാരണം പരീക്ഷിത്ത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി ഭാഗവതം പറഞ്ഞു കൊടുക്കുമ്പോ അവിടെ ആരുണ്ടായിരുന്നു? സൂതഗോസ്വാമി ഉണ്ടായിരുന്നു. അപ്പൊ സൂതഗോസ്വാമി ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് അത് കേട്ടത് എങ്ങനെയാണ്? അത് കേട്ടത് അതേ പ്രകാരത്തിൽ തന്നെ അതിനെ ആർക്ക് പറഞ്ഞു കൊടുക്കാന്ന് പറയണ? ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് സൂതഗോസ്വാമിയുടെ പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ 3-ാമത്തെ അധ്യായം കൃഷ്ണൻ സർവ അവതാരങ്ങളുടെയും സ്രോതസ് എന്ന അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മാതാജി 10 ഇത് പറയോ? ഓരോ സ്കന്ധത്തിന്റെ ഫസ്റ്റ് പാദം 12 സ്കന്ധം പറയാൻ പറ്റുമോ? സമയമുണ്ടോ? സമയം കുഴപ്പമില്ല. നമ്മളെ ഇതിൽ ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മളെ ക്ലാസ് എടുത്തതുണ്ടല്ലോ, അതിന്റെ ലിസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടും കറക്റ്റ് ആയിട്ട്. അപ്പൊ സ്കന്ധം ഞാൻ പറഞ്ഞു തരാം ജസ്റ്റ് ഒന്ന്. ഒന്നാമത്തെ പറയണത് എന്താണ്? ആദ്യത്തെ സ്കന്ധം പാദമാണ്. ആദ്യത്തെ 2 സ്കന്ധം പാദം, സ്കന്ധം തുടകള്. ഭഗവാന്റെ തുടകളാണ് 3ഉം 4ഉം. അഞ്ചാമത്തെ നാഭി. 5ാമത്തെ സ്കന്ധം നാഭിയാണ്. 6ാമത്തെ നെഞ്ച്. സ്കന്ധം നെഞ്ച്.
എഴുപത്തും കൈകൾ. 8 കൈകള്, 9 പത്താമത്തത് തിരുമുഖം, 11ാമത്തത് നെറ്റി, 12ാമത്തെ ശിരസ്. ഹരികൃഷ്ണ മാതാജി, ഇതിന്റെ ലിങ്ക് എവിടുന്ന കിട്ടുക? ഈ ഭാഗവതം ക്ലാസ്സിന്റെ ഇപ്പൊ എടുക്കണം. അതിന്റെ മുന്നേ ഞാൻ ഇന്നലെ